ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇറ്റ്സ് മീ ലൈല ഫാസ്. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു അൺബോക്സിങ് വീഡിയോ ആണ്. ഒരുപാടൊന്നും അൺബോക്സ് ചെയ്യാനില്ല കേട്ടോ, എന്നാലും നമ്മൾക്ക് രസമല്ലേ. അപ്പം ഇന്ന് നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് ഇതാണ് കേട്ടോ, സമൂസ കുക്കറാണ്. നമ്മൾ സമൂസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു സമൂസ പാൻ വാങ്ങിച്ചിട്ടുണ്ട്, സമൂസ കുക്കർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്ന് അൺബോക്സ് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഞാനിവിടെ നമ്മള് ഫെല്ലനൊക്കെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട് അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അവളാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കതൊന്ന് നോക്കാം, എന്തൊക്കെയാണ് ഇതിൽ എഴുതിയിട്ടുള്ളത് എന്ന് ആദ്യം നമുക്ക് നോക്കാം. ഇതാണ് നമ്മുടെ സമൂസ കുക്കർ. അപ്പൊ നമുക്ക് നോക്കാം. ഇതില് ബെസ്റ്റ് ടേസ്റ്റ് ആൻഡ് കീപ്പിംഗ് ഹൈ ന്യൂട്രീറ്റീവ് വാല്യൂ, ലെസ് സ്മോക്ക് ആൻഡ് സ്മെൽ, ഈസി ക്ലീനിങ്, പ്ലസന്റ് കുക്കിംഗ് അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. അതുപോലെ സമോസ മാത്രമല്ല, വേറെ എന്തൊക്കെയോ കുക്ക് ചെയ്യാനൊക്കെ കാണിക്കുന്നുണ്ട്. മെയ്ഡ് ഇൻ ചൈനയാണ്. അതുപോലെ 24 പീസിന്റെ പാനാണ് ഇത് കേട്ടോ. ഇത് 24 പീസിൻ്റെതാണ്. അപ്പം ഇതിന്റെ ബാക്കിൽ എന്താ നോക്കട്ടെ മോളെ, ബാക്ക് പിടിച്ച്. ബാക്കിലും സെയിം തന്നെയാണ് എഴുതിയിട്ടുള്ളത്, മാറ്റമൊന്നുമില്ല. അപ്പം നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഒന്ന് ഓപ്പൺ ചെയ്ത് എടുക്കാം. ഞാൻ വലിക്കും. അത്യാവശ്യം വലുത് തന്നെയാണ്. നമ്മളിത് നോക്കിയതാണ് കേട്ടോ. അപ്പം അഭിനയിക്കുകയാണെന്നൊന്നും തോന്നരുത്, നമ്മളിത് ഒരു പ്രാവശ്യം തുറന്ന് നോക്കിയതാണ്. അതെല്ലാവർക്കും ഉണ്ടാവുമല്ലോ എന്താണെന്ന് അറിയാനുള്ളൊരു ആകാംക്ഷ, അതുകൊണ്ട്. അതെ. അപ്പൊ ഇതില് 24 പീസ് എന്നാണ് എഴുതിയിട്ടുള്ളത്. അപ്പൊ മോളൊന്ന് കൗണ്ട് ചെയ്ത് നമുക്ക് നോക്കാം. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 24. ഓക്കെ, 24 പീസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഒന്ന് അടച്ച് നോക്കട്ടെ. വാക്യൂം കേട്ടോ, ഒന്ന് തിരിച്ചു പിടിക്കുക. അപ്പൊ വലിയ പ്രശ്നമില്ലാത്ത ഒരു എന്താ പറയാ, ഒരു പാൻ തന്നെയാണ്. കണ്ടിട്ട് നമ്മളിത് ചെയ്ത് നോക്കിയിട്ട് ഇനി എങ്ങനെയാന്ന് അറിയില്ല. കുക്ക് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഇപ്പൊ ഈ പറയുന്ന പോലെ ഈസി ക്ലീനിങ് കരിഞ്ഞു പിടിക്കുമോ ഒന്നും അറിയില്ല. അതുപോലെ ഇത് ഭയങ്കര ടൈറ്റനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതാക്കണ്ടോ, ഒരു അടച്ച് നല്ല ടൈറ്റായിട്ട് നിൽക്കുന്നൊക്കെ ഉണ്ട്. അതിനുള്ള മാഗ്നറ്റ് ഒക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പൊ ഏതായാലും നോക്കി, ഇതാണ് നമ്മുടെ സമൂസ കുക്കർ. ഇഷ്ടായോ? ഓക്കെ. അപ്പൊ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഒരു കുഞ്ഞു വീഡിയോ ആണ്. ഇത് കണ്ടപ്പോ ഒന്ന് അൺബോക്സ് ചെയ്യുന്ന ഒരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു. എല്ലാരും ചെയ്യുന്നത് നമ്മൾ കാണുന്നല്ലേ, അപ്പൊ നമുക്കൂടെ ഒന്ന് ചെയ്താൽ എന്താ എന്നൊരു തോന്നല്. അത്രേ ഉള്ളൂ കേട്ടോ. ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ഇനിയൊരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരാം. അതുവരേക്കും ബൈ.